ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വെയ്റ്റ് ഗെയിൻ ഉണ്ടാകുന്നതിനോടൊപ്പം അവർക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് എല്ലാം തന്നെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു റിച്ച് ലഞ്ച് റെസിപ്പിയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത് കണ്ടിട്ട് വരാം. നിച്ചൂസ്നെസ്റ്റിലെ ബേബി ഫുഡ് സീരീസിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിത് തയ്യാറാക്കുന്നത് മട്ട പൊടിയരി യൂസ് ചെയ്തിട്ടാണ്. 5 ടേബിൾ സ്പൂൺ പൊടിയരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിൻ്റെ ആവശ്യത്തിനനുസരിച്ച് പൊടിയരി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് 2 ടേബിൾ സ്പൂണോളം ചെറുപയറാണ്. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ അളവിലുള്ള ഫൈബർ, കാൽഷ്യം, പ്രോട്ടീൻ എന്നിവയോടൊപ്പം തന്നെ നിരവധി വൈറ്റൽ ന്യൂട്രിയൻസ് കൂടി ഇതിലടങ്ങിയിട്ടുണ്ട്. ദിവസവും കുഞ്ഞിന് വ്യത്യസ്തമായ റെസിപ്പികളിലൂടെ ഒരല്പം ചെറുപയർ കൂടി ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളത് അവരുടെ ഹെൽത്തി ഗ്രോത്തിന് വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമുക്കിത് രണ്ടും ചേർത്ത് 2-3 തവണ വെള്ളം മാറ്റി മാറ്റി നന്നായി വാഷ് ചെയ്തിട്ട് ഒന്ന് വാർത്ത് വയ്ക്കാം. എന്നിട്ട് അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് 1/4 ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് 1 അല്ലി വെളുത്തുള്ളി നടുകീറിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇവ രണ്ടും തന്നെ കുഞ്ഞിൻ്റെ ഡൈജഷൻ ഇംപ്രൂവ് ചെയ്യുന്നതിനും ഗ്യാസ് പ്രോബ്ലം ഇല്ലാതിരിക്കുന്നതിനും വളരെ ഹെൽപ്ഫുള്ളാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കഴുകി വാർത്ത് വെച്ചിരുന്ന ചെറുപയറും പൊടിയരിയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. 1-2 മിനിറ്റ് മാത്രം ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് 1 ക്യാരറ്റ് കൂടി ചെറിയ പീസുകളാക്കിയിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഉയർന്ന അളവിൽ വൈറ്റമിൻ എ ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെ കാഴ്ചശക്തി ഇംപ്രൂവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ബൂസ്റ്റ് ചെയ്യുന്നതിനും ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്തുന്നതിനും കുഞ്ഞുങ്ങളുടെ നിറം വർദ്ധിപ്പിക്കുന്നതിനും ഹെൽപ്ഫുൾ ആണ് ക്യാരറ്റ് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ചെറുതായി ഒന്ന് തിളച്ചു വരുന്ന സമയത്ത് നമുക്ക് ഇത് മൂടി വെച്ച് 4-5 വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോഴാണ് ഇത് കറക്റ്റായിട്ട് വെന്ത് കിട്ടുള്ളൂ. 4-5 വിസിലിന് ശേഷം ഇത് പൂർണ്ണമായിട്ടും പ്രഷർ ഫുള്ളായിട്ട് പോയതിന് ശേഷം മാത്രം ഇത് ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. 8 മന്ത് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു മാഷർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ നന്നായിട്ട് മാഷ് ചെയ്ത് ഉടച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. 6-7 മാസം പ്രായത്തിലൊക്കെ നിങ്ങൾക്ക് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. അതിനുശേഷം പതിയെ അത് ഉടച്ചു കൊടുക്കുന്ന പരുവത്തിലേക്ക് മാറ്റിയെടുക്കണം. സ്റ്റീലിൻ്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാഷറാണിത്. ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. കുഞ്ഞുങ്ങൾക്ക് ഫുഡൊക്കെ ഉടച്ചു കൊടുക്കാനായിട്ട് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഉടച്ച് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ നട്ട്സ് പൗഡർ ചേർത്ത് കൊടുക്കണം. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നതിനും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും വളരെയധികം ഹെൽപ്ഫുൾ ആണ് നട്ട്സ് പൗഡർ യൂസ് ചെയ്യുക എന്നുള്ളത്. നട്ട്സ് പൗഡർ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് എന്നുള്ള വീഡിയോ ഓൾറെഡി ഞാൻ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആ ഹെൽത്തി ഫാറ്റ് കണ്ടൻറ്റിനോടൊപ്പം തന്നെ പ്രോട്ടീനും ഫൈബറും ഫൊളേറ്റും വൈറ്റമിൻസും മിനറൽസും എല്ലാം തന്നെ ബാലൻസ്ഡ് ആയിട്ടുള്ള അളവിൽ അടങ്ങിയിട്ടുള്ള റിച്ച് ബേബി ലഞ്ച് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ഇളം ചൂടോട് കൂടിയിട്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നട്ട്സ് പൗഡർ റെസിപ്പി ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ 2 ബദാമും 2 കാഷ്യൂനട്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതുകൂടി കുഞ്ഞിൻ്റെ ഫുഡിലോട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പെട്ടെന്ന് വെയിറ്റ് ഗെയിൻ ഉണ്ടാകുന്നതിന് അത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ബേബി ഫുഡ് റെസിപ്പീസിനും ബേബി കെയർ വീഡിയോസിനുമായിട്ട് ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്തേക്കും. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ട്സുകളും വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് ഡ്രോപ്പ് ചെയ്യാം. ഒപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിലോ FBയിലോ നിച്ചൂസ്നെസ്റ്റ് ഫോളോ ചെയ്തിട്ട് ഞാനുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ്. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയി വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.